Hello, dear students. Welcome back to Online Chalkboard. Baharang class ne ende ella kochu kootukarkkum mattoru video like swagatham. Appo nammal kandondirunnathu nammal padichondirunna chapter edana angles inde chapter aanu nammal kandondirunnathu. Appo kaiyna video ningal kandittillengil orappayittu ningal adu kandirunna shesham ningal ee video kaananayittu shraddhikkya. Appo nammal ivda nammal innu nammal koodalayittu kaananayittu povuna engane namukku angle namukku varaikkam. Alangle, Namlodipum, Avishipit, Namlodipum, 50 degree angle verica, 70 degree angle verica, Alangi and then a right angle. Other canamla, in the video, number, Padicanite Bonunda. About the numbering Ladiwata and English channel, Karnang and Marka, subscribe, strangle, like and share and the marker. Think and niggle some shingle or coach, some shingle under the shingle or candle linker, comment box, young Larica on the Pinirica and other, Namaki, board, Likarina, Castle, England, and American, board, Chayno, Korsabutimutana. നിങ്ങൾക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ടീച്ചർ ചെയ്തു തന്നെ കാണിച്ചു തരാം ബുക്കിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു കാണിക്കാം അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാകും ഓക്കേ അപ്പോൾ നമുക്ക് തുടങ്ങാം ഓക്കേ എല്ലാവരും ഇനി ഇവിടെ ശ്രദ്ധിക്കുക ഓക്കേ നമുക്ക് നോക്കാം ടീച്ചർ ഇവിടെ കുറച്ച് ഫിഗേഴ്സ് വരച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഈ ഫിഗേഴ്സിൽ നമുക്ക് മെഷർമെന്റ് കണ്ടുപിടിക്കണം അതായത് ആംഗിൾ നമുക്ക് മെഷർ ചെയ്യണം എങ്ങനെയാണ് ആംഗിൾ മെഷർ ചെയ്യുന്നത് Protractor use it. Alle. Upon teacher Kaina class like end than a protractor and alum parnitrandar. Nella, number angles a measure I made you bake in the instrument and a protractor in the parnitrandar. Upon every day in figures on the trend, I'm king in a Namak Ipam teacher bookil say the Anakino, Ninkarnam, Korsuda clear item and slam media. Teacher body concern and clear out the Padondana, bookil Anakino, upon them carded the figure Namakanoka. Either number added the figure. Alle. Okay, this is നമ്മുടെ ആദ്യത്തെ ഫിഗർ അപ്പോൾ നമുക്ക് ഇത് മെഷർ ചെയ്യണമെങ്കിൽ നമ്മൾ നോക്കണം ഇതാണ് ടു ലൈൻസ് അല്ലേ ഇവിടെ രണ്ട് ലൈൻസ് തമ്മിൽ ഉണ്ടായിരിക്കുന്ന ഇവിടെ ഒരു പോയിന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ ആ പോയിന്റിൽ വേണം ഇതാണ് നമ്മുടെ പ്രൊട്രാക്ടർ ഇതിന്റെ കണ്ടോ ഇതിന്റെ ഈ ഏറ്റവും മിഡിൽ ഇവിടെ നമ്മൾ നിങ്ങൾ നോക്കുമ്പോൾ 90 ഡിഗ്രി കാണാം 90 ഡിഗ്രിയുടെ താഴോട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ എല്ലാവരുടെയും പ്രൊട്രാക്ടർ ഏകദേശം സെയിം ആയിരിക്കും കേട്ടോ ചില കമ്പനികളുടെ വ്യത്യാസമേ കാണത്തുള്ളൂ അപ്പോൾ ഇതിന്റെ ഈ ഒരു ഒരു സൂര്യനെ പോലെ സൂര്യന്റെ ഇമേജ് നമ്മൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ കുറേ കിരണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കിയല്ലേ അതുപോലെ ഒരു ഭാഗമുണ്ട് അതിന്റെ അവിടെ കറക്റ്റ് ഒരു മിഡ് പോയിന്റ് ഒരു പോയിന്റ് ഉണ്ട് കണ്ടോ എല്ലാവരും എല്ലാവരുടെയും കോമ്പസ് എല്ലാവരുടെയും പ്രൊട്രാക്ടർ എടുത്ത് നിങ്ങൾ നോക്കണം അപ്പം ആ മിഡിൽ പോയിന്റ് വേണം കൊണ്ടുപോയി നമ്മുടെ ഈ ആംഗിളിന്റെ അതായത് ഇവിടുത്തെ ഈ ഒരു പോയിന്റിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് ഓക്കേ ക്ലിയർ ആയോ അതായത് കണ്ടോ ടീച്ചർ വെക്കുന്നത് കണ്ടോ അതായത് ഈ പ്രൊട്രാക്ടറിന്റെ ഈ മിഡിൽ പോയിന്റ് ഞാൻ എന്ത് ചെയ്തു ഈ ആംഗിളിൽ ആംഗിളിൻ്റെ ഇവിടുത്തെ ഈ പോയിന്റിൽ കൊണ്ടുവച്ചു എന്നിട്ട് ഇവിടെയുള്ള ഒരു ലൈൻ കേട്ടോ നേരെയുള്ള അതായത് ഈ 180യിലേക്ക് സീറോയിലേക്കൊക്കെ വരച്ചിരിക്കുന്ന ഈ ലൈൻ ആ ലൈനിൻ്റെ ആ ലൈൻ എന്തിലേക്ക് വെക്കണം ഈ നമ്മുടെ ഈ ലൈൻ ഉണ്ടല്ലോ അതായത് ഈ ആംഗിള് ഫോം ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ബേസിൽ ഉണ്ടായിരിക്കുന്ന ഈ ലൈനിലേക്ക് നമ്മളത് കറക്റ്റ് ആയിട്ട് വെക്കാം അപ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി ഒന്ന് ഈ പോയിന്റിലായിരിക്കണം നമ്മുടെ ഈ പ്രൊട്രാക്ടറിൻ്റെ മിഡിൽ പോയിന്റ് ഉണ്ടായിരിക്കേണ്ടത് പിന്നെ ഈ ലൈനും കോയിൻസൈഡ് ചെയ്ത് വേണം ഇരിക്കാൻ അതായത് ഒന്നിൻ്റെ മുകളിൽ വേണം മറ്റേത് ഇരിക്കാൻ ഓക്കെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ഓക്കെ ഓക്കെ ടീച്ചർ ഇപ്പം വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ ടീച്ചറിൻ്റെ ഇതായിരുന്നു നമ്മുടെ ആംഗിളിൻ്റെ ആ ഒരു കോർണർ എന്ന് പറയുന്നത് ആ കോർണറിൽ നിന്ന് ആ കോർണറിൽ നമ്മുടെ പ്രൊട്രാക്ടറിൻ്റെ പോയിൻ്റ് വെച്ചു അതിനുശേഷം ഇങ്ങോട്ടുള്ള ആ ലൈൻ ഉണ്ടല്ലോ ആ ലൈനിൻ്റെ കറക്റ്റ് മുകളിലായിട്ട് എന്ത് ചെയ്തു ടീച്ചർ ഈ ലൈനും ഈ നമ്മുടെ പ്രൊട്രാക്ടറിൻ്റെ ലൈൻ വരത്തക്ക രീതിയിൽ വെച്ചു ഇനി നമുക്ക് നമുക്ക് നോക്കാം ഇനിയാണ് നമ്മൾ ആംഗിൾ നോക്കാനായിട്ട് പോകുന്നത് ഇവിടെ നോക്കിയേ ഇവിടെ നമ്മുടെ ആംഗിൾ അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെയാണ് ഈ ആംഗിൾ എന്ന് നമ്മൾ പറയുന്നത് ഓക്കെ അപ്പോൾ നോക്കിയേ ഇവിടെ സീറോയിൽ തുടങ്ങി 10, 20, 30, 40, 50, 60, 70, 80, 90 അപ്പം 90 ആയപ്പോൾ ഈ നമ്മുടെ ലൈൻ നോക്കണം നമ്മൾ ഇങ്ങോട്ടുള്ള ലൈൻ എവിടെ വരെ എന്നുവെച്ചാൽ ഈ ആംഗിൾ ഇവിടെ വന്നിട്ട് ഇവിടെ വരുമ്പോഴാണ് തീരുന്നത് അപ്പോൾ ആ ലൈൻ ഇരിക്കുന്നത് ഏത് ഡിഗ്രി ഏത് മെഷർമെൻറ്റിലാണ് 90യിലാണ് ഇരിക്കുന്നത് മനസ്സിലായോ 90യിലാണ് ഉള്ളത് അപ്പോൾ ഈ ഇതിൻ്റെ മെഷർമെൻറ്റ് എന്താണ് ഈ ആംഗിളിൻ്റെ മെഷർമെൻറ്റ് എന്താണ് 90 ഡിഗ്രിയാണ് ഓക്കെ പിന്നെ നോക്കിയേ ഇപ്പം നമ്മൾ ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് 0, 10, 20, 30, 40, 50, 60, 70, 80, 90 എന്ന് കാണാൻ പറ്റുന്നുണ്ട് അതുപോലെ തന്നെ
ആ മിഡിൽ പോയിന്റ് കൊണ്ടുവന്ന് നമ്മുടെ ഈ കോർണറിൽ കൊണ്ടുവന്ന് നമ്മൾ വെക്കുക. അതിനുശേഷം ഈ ലൈനും, അതായത് ഈ സീറോയുമായിട്ട് വരുന്ന ഈ ലൈൻ, ഓക്കെ, ഏറ്റവും ബേസിലുള്ള പ്രൊട്രാക്ടറിൻ്റെ ആ ലൈനും നമ്മുടെ ഈ ബേസ് ലൈനും തമ്മിൽ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നമ്മൾ അങ്ങ് വെക്കുക. യെസ്, നമ്മൾ വെച്ചല്ലേ. ഇനി നമുക്ക് നോക്കണം എത്ര ആംഗിളാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പം നമുക്ക് നോക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ഇവിടെ സീറോ 10. അപ്പം ടീച്ചർ ഇവിടുന്ന് സീറോയിൽ എണ്ണി തുടങ്ങുന്നത്. ഇവിടെ 180, 170 എണ്ണേണ്ടത്? അല്ല, നമുക്ക് ഈ താഴത്താണ് എണ്ണേണ്ടത്. 0, 10, 20, 30, 40, 50. അപ്പം ഇതിൻ്റെ ആംഗിൾ എത്രയാണ്? 50 ഡിഗ്രിയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പോൾ ഇതിൻ്റെ ആംഗിൾ എത്രയാണ്? 50 ഡിഗ്രിയാണ്. ഓക്കെ, അപ്പം നമുക്കിനി മൂന്നാമത്തെ നമുക്ക് ആംഗിൾ നോക്കാം. ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് നോക്കാം. ഇവിടുത്തെ മെഷർമെൻറ്റിന് നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്താണ്, അപ്പം നമുക്ക് ഇവിടുത്തെ ഈ പോയിൻ്റ് നോക്കുക. നമ്മുടെ പ്രൊട്രാക്ടറിലെ ഈ മിഡിൽ പോയിൻ്റൂടെ, പ്രൊട്രാക്ടറിൻ്റെ ഈ മിഡിൽ പോയിൻ്റൂടെ നോക്കുക. പിന്നെ ഈ ലൈൻ അല്ലേ, ഈ ലൈന് ശ്രദ്ധിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ പ്രൊട്രാക്ടർ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഈ ഇപ്പോൾ കോർണറിൽ നമ്മുടെ പോയിൻ്റ് വരണം. പിന്നെ ഈ ലൈൻ കറക്റ്റ് ഒരുപോലെ വരണം. ഓക്കെ, ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് അതിൻ്റെ മിഡിൽ പോയിൻറ്റും പിന്നെ ഒരു ആ ലൈനും ഉണ്ട്. ഈ ലൈൻ വ്യത്യസ്തമായിട്ട് കാണരുത് കേട്ടോ. അതായത് മറ്റേ ലൈൻ വേറെ വഴിക്കും, ഈ പ്രൊട്രാക്ടറിലെ ലൈൻ വേറെ വഴിക്കും, അങ്ങനെയായി പോകരുത്. ഒരെണ്ണം ഒന്നിൻ്റെ പൊക്കത്ത് തന്നെയായിരിക്കണം. ഓക്കെ, ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മുടെ മെഷർമെൻറ്റ് ചെയ്യേണ്ട ആംഗിൾ എവിടത്തെ തൊട്ട് എവിടം വരെയാണ്? ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള മെഷർമെൻറ്റാണ് നമുക്ക് കിട്ടേണ്ടത്. എവിടം തൊട്ടാ? ഇവിടം തൊട്ട് ഇവിടം വരെയുള്ളു. അപ്പോൾ നമ്മൾ ഇവിടം തൊട്ട് ഇവിടെ വരെ നമ്മൾ നോക്കണം. അപ്പോൾ 0, 10, 20, 30, 40, 50 അങ്ങനെ നോക്കി ഇവിടം തൊട്ട് തന്നെ തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പം ചിലപ്പം ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ 110 എന്നുള്ള മെഷർമെൻ്റ് ഉണ്ട്, 70 എന്നുള്ള മെഷർമെൻ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് എഴുതുമായിരിക്കും? ആ, സംശയം വരുമല്ലേ. അപ്പം അങ്ങനെ സംശയം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നീണ്ടിട്ടുള്ള ഈ ലൈൻ, ഈ ലൈൻ്റെ ഇവിടുന്ന് തുടങ്ങുന്നത് സീറോയാണ് തുടങ്ങുന്നത് അല്ലേ. സീറോയിൽ തുടങ്ങുന്നത് താഴ്ത്തതാണ്. അപ്പോൾ 0, 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110. അപ്പോൾ ഇവിടുത്തെ മെഷർമെൻറ്റ് എത്രയാണ്? ആംഗിളിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ്? 100
പത്ത് ഡിഗ്രി. ടീച്ചർ ഈ മേളിൽ ഇത് നമ്മൾ ഡിഗ്രി എന്നുള്ളതിൻ്റെ സിമ്പിളാണ് കേട്ടോ. ഡിഗ്രി അതായത് ഡി ജി ആർ ഇ എന്നാണ് പറയുന്നത്. അത് യൂണിറ്റാണ്, മെഷർ ആംഗിളിൻ്റെ ഒരു യൂണിറ്റാണ് ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ആംഗിൾ നമ്മൾ പറയുമ്പം എപ്പോഴും 25 ഡിഗ്രി, 30 ഡിഗ്രി, 40 ഡിഗ്രി, 10 ഡിഗ്രി എന്നൊക്കെ വേണം നമ്മൾ പറയാനായിട്ട്. ഇനി നമുക്ക് നോക്കിയാലോ, ഇനി നമുക്ക് ലാസ്റ്റത്തെ നോക്കാം. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള കാര്യം എന്താണ്, ഈ ആംഗിൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രൊട്രാക്ടറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേണം നമുക്ക് മെഷർ ചെയ്യാനായിട്ട്. ഇവിടെ നമ്മൾ സെയിം ആയിട്ട് എന്ത് ചെയ്താൽ മതി, നമ്മുടെ പ്രൊട്രാക്ടറിൻ്റെ മിഡിൽ പോയിൻ്റ്, ആ മിഡ് പോയിൻ്റ് എടുക്കുക, പിന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ലൈൻ നോക്കുക. ഓക്കെ, ഇത്രയും നേരം നമ്മൾ റൈറ്റ് സൈഡിലേക്കുള്ള ലൈനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ വരുമ്പം ഈ മിഡ് പോയിൻ്റ് നോക്കുക, അതിനുശേഷം ലെഫ്റ്റ് സൈഡിലേക്കുള്ള ലൈനൂടെ നോക്കുക. അത് ആയിട്ട് കറക്റ്റ് കോയിൻസൈഡ് ചെയ്യുന്ന രീതിയിൽ ആ ലൈനും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ലൈനും നമ്മുടെ പ്രൊട്രാക്ടറിലെ ലൈനും കറക്റ്റായിട്ട് ഇൻ്റർസെക്റ്റ് ചെയ്യുന്നത് നോക്കുക. കറക്റ്റായിട്ട് കോയിൻസൈഡ് ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കുക. ഓക്കെ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള മെഷർമെൻറ്റാണ് നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ തുടങ്ങുന്നത് 0, 10, 20, 30, 40, 50 എന്നാണ്. അത് മേളിലത്തെ മെഷർമെൻറ്റാണ് നമ്മളിവിടെ എടുക്കുന്നത് അല്ലേ. അപ്പം 0, 10, 20, അപ്പോൾ ഇവിടെ നമുക്ക് 50 ഉണ്ട്, 130 ഉണ്ട്. പക്ഷേ 130 എന്ന് പറയുന്നത് ഇവിടെ 180 ഉള്ളതാണ്, അത് റൈറ്റ് സൈഡിൽ നിന്നുള്ളതാണ്. അതല്ല നമുക്കിവിടെ വേണ്ടത്, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ 0, 10, 20, 30, 40, 50. അപ്പോൾ ഇവിടുത്തെ ആംഗിളിൻ്റെ മെഷർമെൻ്റ് എന്താണ്, 50 ഡിഗ്രി അല്ലേ. അപ്പോൾ ഇതിൻ്റെ സെയിം മെഷർമെൻറ്റ് തന്നെയാണ്, ഇത് രണ്ടും സെയിം മെഷർമെൻറ്റാണ്, അതിൻ്റെ ഡയറക്ഷൻ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നോക്കിയേ, നമുക്കിവിടെ ഇങ്ങനെ ഇതേപോലെ റൈറ്റ് ആംഗിൾ ആണെങ്കിൽ മാത്രം നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരയ്ക്കും, അല്ലെങ്കിൽ ഒരു ആർക്ക് പോലെ ഇങ്ങനെ നമ്മൾ ആ ആംഗിളിൻ്റെ അവിടെ വരച്ചിട്ട് നമ്മൾ ആ മെഷർമെൻ്റ് അവിടെ എഴുതും. നിങ്ങൾക്ക് പ്രൊട്രാക്ടർ യൂസ് ചെയ്തിട്ട് മെഷർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ. അപ്പം ടീച്ചർ വേറൊരു കാര്യം ഇവിടെ പറയാം, നമ്മൾ റൈറ്റ് ആംഗിൾ എന്താണെന്ന് നമ്മൾ പഠിച്ചല്ലോ. 90 ഡിഗ്രി ആംഗിൾ ഈസ് കോൾഡ് റൈറ്റ് ആംഗിൾ. റൈറ്റ് ആംഗിൾ എന്ന് പറയുന്നത് 90 ഡിഗ്രീനെയാണ് നമ്മൾ റൈറ്റ് ആംഗിൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടോ, ഈ ഇത് കണ്ടോ, ഈ 90 ഡിഗ്രിയാണ് ഏറ്റവും മിഡിലായിട്ട് വരുന്നത് അല്ലേ, കറക്റ്റ് നേരെ വരുന്ന സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ആ ഒരു പെർപ്പെൻഡിക്കുലർ ആയിട്ടാണ് വരുന്നത് അല്ലേ 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ. അപ്പം 90നേക്കാളും ചെറുതാണ് 50 ഡിഗ്രി എന്ന് പറയുന്നത്. 90നേക്കാളും വലിയ ഡിഗ്രിയാണ് 110 ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പം നോക്കിയേ, നമുക്ക് ഒരു പിക്ചർ കണ്ടു കഴിയുമ്പം, ഏതെങ്കിലും ഒരു ആംഗിൾ നമുക്ക് തന്നു കഴിയുമ്പം, നമുക്കത് 90 ഡിഗ്രി കൂടുതലാണോ 90 ഡിഗ്രി കുറവാണോ എന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണോ? ആണല്ലേ, കണ്ടോ. 90 ഡിഗ്രി കണ്ടാൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ രണ്ട് വശവും ഇങ്ങനെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നതാണ് എന്ത്, 90 ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പം നോക്കിയേ, അപ്പം 90നേക്കാളും കുറവെന്ന് പറഞ്ഞാൽ എന്താ, ഇതിനേക്കാളും ചെറുതായിരിക്കണം. ഈ 90 ഡിഗ്രീനേക്കാളും ഇതുപോലെ ചെറുതായിട്ട്, ഇതുപോലെയൊക്കെ ചെറുതായിട്ട്, അതായത് കറക്റ്റ് 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ അല്ലേ നല്ല സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും. പക്ഷേ 90 ഡിഗ്രി ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ ആ രണ്ട് ലൈൻസും കുറച്ചുകൂടെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, കുറച്ചുകൂടെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കും. ഇനി 90 ഡിഗ്രി കൂടുതലാണെങ്കിലോ, അത് കുറച്ചുകൂടെ വൈഡ് ആയിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇവിടെ കണ്ടല്ലോ രണ്ട് ലൈൻസും തമ്മിൽ ഉള്ള അകലം കൂടിക്കൊണ്ടിരിക്കും. അതായത് 90 ഡിഗ്രി എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുക, അതിനുശേഷം 90യിൽ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈൻസ്, ഈ രണ്ട് ലൈൻസും ഇങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കും. ഓക്കെ, 90നേക്കാളും കൂടുതലാണെങ്കിലോ, അത് ആ ലൈൻസ് കുറച്ചുകൂടെ ഇങ്ങനെ വിടർന്ന് വിടർന്ന് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഈ ആംഗിൾസിന് പേരുകൂടെയുണ്ട്, അത് നിങ്ങൾക്ക് പഠിക്കാൻ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടില്ലാന്ന് തോന്നുന്നു, പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പം 90 ഡിഗ്രി ആണെങ്കിൽ അതിനെ റൈറ്റ് ആംഗിൾ ആണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. ദ ആംഗിൾസ് കണ്ടോ, ദ ആംഗിൾസ് വിച്ച് ആർ ലെസ് ദാൻ 90 ഡിഗ്രീനെ അക്യൂട്ട് ആംഗിൾ എന്ന് പറയും. ദ ആംഗിൾസ് വിച്ച് ആർ ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രീനെ ഒപ്റ്റ്യൂസ് ആംഗിൾ എന്നും പറയാം. ഇത് ടെക്സ്റ്റ് ബുക്കിലില്ല, പക്ഷേ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അക്യൂട്ട് ആംഗിൾ എന്താണ്, ഒപ്റ്റ്യൂസ് ആംഗിൾ എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 11 കുറച്ച് ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ആക്ച്വലി മെഷറിംഗ് ദ ആംഗിൾസ് ബിലോ, ക്യാൻ യു സേ വിച്ച് ആർ ലെസ് ദാൻ 90 ഡിഗ്രി, വിച്ച് ആർ മോർ ദാൻ 90 ഡിഗ്രി, ആൻഡ് വിച്ച് ആർ എക്സാക്ട്ലി 90 ഡിഗ്രി. ഓക്കെ, അപ്പം
ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് വിത്തൗട്ട് ആക്ച്വലി മെഷറിങ് ദ ആംഗിൾസ് ബിലോ. ആംഗിൾസ് താഴെ തന്നിരിക്കുന്ന കുറച്ച് ആംഗിൾസ്, ഒരു 6 ആംഗിൾസ് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ആംഗിൾസ് നമുക്ക് 90 ഡിഗ്രീനേക്കാളും കൂടുതലാണോ, 90 ഡിഗ്രിയാണോ, അതോ 90 ഡിഗ്രീനേക്കാളും കുറവാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ടീച്ചർ അതൊന്ന് ഇങ്ങോട്ട് വരച്ച് നോക്കാം, വരച്ച് കാണിക്കാം, എന്നിട്ട് നിങ്ങൾ പറയണം കേട്ടോ. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 11 തന്നിരിക്കുന്ന ഫിഗേഴ്സാണ് ടീച്ചർ ഇങ്ങോട്ട് വരച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെഷർ ചെയ്യാതെ, അതായത് നമ്മൾ പ്രൊട്രാക്ടർ യൂസ് ചെയ്യാതെ നമുക്കിത് ഈ ഫിഗേഴ്സ് നമ്മൾ നോക്കിയിട്ട് ഇതിലെ ഏതൊക്കെ ആംഗിൾസാണ് ലെസ് ദാൻ 90 ഡിഗ്രി, ഏതൊക്കെയാണ് ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി, ഏതൊക്കെയാണ് എക്സാക്ട് 90 ഡിഗ്രി എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫിഗർ നമുക്ക് നോക്കാം. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഫിഗർ കാണുമ്പോഴേ എന്താ തോന്നുന്നത്? ഇത് 90 ഡിഗ്രി ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്നറിയാം, ഈ ലൈന് സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ 90 ഡിഗ്രീനേക്കാളും ഇത് എന്താണ്, ഇത് കുറച്ചുകൂടെ ഇങ്ങനെ ചെറുതായിട്ട് കുറവാണ് അല്ലേ 90 ഡിഗ്രി. അപ്പോൾ ഇത് കാണുമ്പോഴേ നമുക്കറിയണം എന്തായിരിക്കണം, ദിസ് ഈസ് ലെസ് ദാൻ 90 ഡിഗ്രി. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം, ഈ ആംഗിൾ എന്താണ് ലെസ് ദാൻ 90 ഡിഗ്രിയാണ്. ഇനി അടുത്ത ആംഗിൾ നോക്കിയാലോ, പെട്ടെന്ന് കാണുമ്പോഴേ മനസ്സിലാകും സ്ട്രെയിറ്റ് ലൈൻ 90 ഡിഗ്രി ആയിരുന്നെങ്കിൽ ഇതിനോട് സ്ട്രെയിറ്റ് ആയിട്ട് മേലിലോട്ട് പോയാൽ, ഇതിപ്പം കുറച്ചുകൂടെ വലുതായിട്ടായിരിക്കുന്നത് അല്ലേ, 90 ഡിഗ്രീനേക്കാളും വലുതാണ്. അപ്പം നമുക്കിവിടെ എന്ത് എഴുതാം, ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി. ഓക്കെ, രണ്ടാമത്തെ ഫിഗർ ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രിയാണ്. ഇനി മൂന്നാമത്തെ ഫിഗർ നോക്കിയേ. അപ്പോൾ ഫിഗർ സാധാരണ ഇതുപോലത്തെ ഡയറക്ഷനിലല്ല, മേളിൽ നിന്ന് താഴോട്ടാണ് നിൽക്കുന്നത് അല്ലേ. പക്ഷേ ഇവിടെ നോക്കിയേ, ഈ ലൈനിന് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടല്ലേ, പെർപ്പെൻഡിക്കുലർ ആയിട്ടല്ലേ ഇത് നിൽക്കുന്നത്. പെർപ്പെൻഡിക്കുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈനിനോട് 90 ഡിഗ്രി വരുന്ന രീതി വരുമ്പോഴാണ്, ഒരു ലൈനിനോട് 90 ഡിഗ്രി ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ പെർപ്പെൻഡിക്കുലർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത് കറക്റ്റ് പെർപ്പെൻഡിക്കുലർ ആയിട്ട് അല്ലെങ്കിൽ 90 ഡിഗ്രി ആണ് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് പറയാം, ഇത് റൈറ്റ് ആംഗിൾ, റൈറ്റ് ആംഗിൾ എന്ന് പറയാം, അല്ലെങ്കിൽ എക്സാക്റ്റ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എക്സാക്റ്റ് ആണോ, എക്സാക്റ്റ് 90 ഡിഗ്രി ആണോ, ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി ആണോ, ലെസ് ദാൻ 90 ഡിഗ്രി ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എക്സാക്റ്റ് 90 ഡിഗ്രി എന്ന് എഴുതാം. യെസ്. ഇനി അടുത്തത് നോക്കിയേ, ഈ ഫിഗർ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഈ ഫിഗറിൽ നമ്മൾ എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് 90 ഡിഗ്രി ആണോ, അല്ല ഇത് 90 ഡിഗ്രീനേക്കാളും ലെസ് ദാനാ അല്ലേ, കുറച്ചുകൂടെ ക്ലോസ്ഡ് ആയിട്ടായിരിക്കുന്നത് അല്ലേ, 90 ഡിഗ്രീനേക്കാളും കുറവാണ് അല്ലേ. അപ്പോൾ ഇത് ദിസ് ഈസ് ലെസ് ദാൻ 90 ഡിഗ്രി. ഇനി ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മളിവിടെ കണ്ടതുപോലെ തന്നെയാണ് അല്ലേ, ഇവിടെ ഇതേപോലെയാണ്, പക്ഷേ ഈ ലൈനിന് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പറയാം, ദിസ് ഈസ് കറക്റ്റ്, ഇതൊരു റൈറ്റ് ആംഗിൾ ആണെന്ന് പറയാം, ഇല്ലെങ്കിൽ എക്സാക്റ്റ് 90 ഡിഗ്രി ആണെന്ന് പറയാം. ഇനി ഇവിടെ നോക്കിയേ, ഓക്കെ, ലാസ്റ്റത്തെ ഫിഗർ നിങ്ങൾ ടീച്ചർ വരച്ചപ്പോൾ ഒരു മിസ്റ്റേക്ക് വന്നു പോയതാണ്. ശരിക്കുള്ള ആക്ച്വൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫിഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ അകത്തെ ലൈൻ നിങ്ങൾ നോക്കണ്ട കേട്ടോ, അകത്തെ ലൈൻ നോക്കണ്ട, അകത്തെ ലൈൻ ടീച്ചറിന് മിസ്റ്റേക്ക് വന്നു പോയതാണ്. ടീച്ചർ 90 ഡിഗ്രി വരുന്ന രീതിയിൽ തന്നെയാണ് വരച്ചത്. അപ്പം ഇത് ഇതാണ് കറക്റ്റ് കേട്ടോ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 11 ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഗർ എങ്ങനെയാണ്, ഇതാണ് ഫിഗർ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത് 90 ഡിഗ്രി ആണോ കറക്റ്റ്? അല്ല, ഇവിടെ ശരിക്കും ടീച്ചർ ആദ്യം മിസ്റ്റേക്ക് ആയിട്ട് വരച്ചതാണെങ്കിലും ഇതായിരുന്നു 90 ഡിഗ്രി. ഓക്കെ, ഇത് 90 ഡിഗ്രീനേക്കാളും കൂടുതലാണ് അല്ലേ, ഇത് 90 ഡിഗ്രി. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള ഫിഗർ വന്നു കഴിയുമ്പം അത് 90 ഡിഗ്രീനേക്കാളും കൂടുതലാണ്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ എഴുതാം, ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി എന്ന് എഴുതാം, 90 ഡിഗ്രി. ഓക്കെ, അപ്പം ഈ 6 ക്വസ്റ്റ്യൻസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ, നിങ്ങൾക്ക് ഇനി ഏത് ആംഗിൾസ് തന്നാലും ഏതൊരു ആംഗിൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും അപ്പം ആ ആംഗിളിനെ എങ്ങനെ നമുക്ക് ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി ആണോ, ലെസ് ദാൻ 90 ഡിഗ്രി ആണോ, അതോ എക്സാക്ട് 90 ഡിഗ്രി ആണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ആക്ടിവിറ്റീസ് മെഷർ ചെയ്യാൻ, ആംഗിൾസ് മെഷർ ചെയ്യാനായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പം ടീച്ചർ അടുത്ത വീഡിയോയിൽ അതിൻ്റെ അത് മെഷർ ചെയ്യുന്ന മെത്തേഡൊക്കെ കാണിച്ച് തന്നാൽ അതിൻ്റെ കറക്റ്റ് ആൻസേഴ്സ് ഇടാം. പക്ഷേ നിങ്ങൾ തന്നെത്താൻ അതൊന്ന് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിൽ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു നോട്ട്ബുക്ക് ഉണ്ടായിരിക്കണം. എന്നിട്ട് നോട്ട്ബുക്കിൽ നിങ്ങൾ ഓരോന്നും നല്ല വൃത്തിക്ക് നിങ്ങൾ ജോമെട്രി ഇതുപോലത്തെ ഇതുപോലത്തെ നമ്മൾ വരകളൊക്കെ ഉള്ള ഭാഗത്തിനാണ് നമ്മൾ ജോമെട്രി എന്ന് പറയുന്നത്. അപ്പം അതുപോലത്തെ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ബുക്ക് എപ്പോഴും നമ്മൾ നീറ്റായിട്ട്, അത് ഏത് ഭാഗമാണെങ്കിലും ബുക്ക് നീറ്റായിരിക്കണം. പ്രത്യേകിച്ച് നമുക്ക് വരയ്ക്കാനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കുറേ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ വരച്ച് ആകെ കുളമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്പേസ് എടുത്തിട്ടാണെങ്കിൽ നല്ല
നല്ല വൃത്തിക്ക് നിങ്ങളുടെ നോട്ട്ബുക്ക് സൂക്ഷിച്ച് നിങ്ങൾ വരയ്ക്കാനായിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം പേപ്പറൊക്കെ കീറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം വളരെ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.